Hello dear students, welcome back to Online Chalkboard. Okay, we are going to learn this. Page number 65. Factors and numbers factors nammal list out cheyanam aa question aanu nammal cheyanayittu povunnathu appo nammal theerna lastate oru part like nammal ethikondirikkana alle appo ellarkum nannayittu manasilavunnundallo alle nannayittu padikkunnundu ennokke vicharikkunnu nalla simple aayittulla oru chapter aanu appo namukku ini namukku class like adakkam appo adinu munpu ningal aadiyayittana ee oru channel kaanunnengil ningal marakka subscribe cheyan ishtamengil like cheyan share cheyan ennu marakkarathu appo ningal palarum kandu povunnundu subscribe cheyan marannu povunnaano adho cheyyathaano ennu ariyilla endha subscribe cheyidhe and the right side of the bell icon would click here. Angana upload the videos and I think I'll be in the area. Okay, I'm going to come page number 65. We'll have questions under a question sign and number explanation. I got it under Padan England in Okila and Corpella. E questions single Elanchia and Bachina and Inca factors in terms of exponents. Exponents in the terms will link factorize factors and in a number and factors a country can better and all other easy at the generator. But the number of problems the Matra Jainolo. Ponam the question in Anoka. Okay, but ഈ വരെയുള്ള അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമുക്കുള്ളത് നമുക്ക് നോക്കാം ശ്രദ്ധിച്ച് നോക്കാം നമുക്ക് ഈ 64 ന്റെ ഓരോ നമ്പേഴ്സിന്റെ ഫാക്ടേഴ്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അപ്പോൾ നമുക്ക് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ആദ്യം നമുക്ക് ഈ 64 നെ നമുക്ക് അങ്ങ് ഫാക്ടറൈസ് ചെയ്യാം ഫാക്ടറൈസ് ചെയ്യാൻ പഠിച്ചിട്ടുള്ളതാണല്ലോ ആണ് അപ്പോൾ നമുക്ക് 2 വെച്ചിട്ട് ചെയ്യാം ഏറ്റവും ലീസ്റ്റ് നമ്പേഴ്സ് വെച്ചിട്ട് ചെയ്യാം ട്ടോ 2 3 സാ 6 2 2 സാ 4 2 വരുമ്പോൾ 16 വരും 2 വരുമ്പോൾ 8 ദെൻ 2 വരുമ്പോൾ 4 ദെൻ 2 വരുമ്പോൾ 2 അപ്പോൾ ഇവിടെ എന്താണ് One, two, three, four, five, six. But 2 raised to 6 is 64. So, 2 raised to 2, 2 raised to 5, 2 raised to 4, 2 raised to 3, 2 raised to 2, 2 raised to 1 and 1. One is factor. Now, this is 64 number and factors. All factors are here. That is 2 raised to 6. We have to factorize 64 and the exponential formula. That is the number. That number is 2 raised to 6. One powers are here. Then, 1 is here. We have to factorize full factors. Now, this 2 is here. 64 is factor. 2 raised to 2 is 4, 64 is 3, that is 8, 64 is 4, this is 64 factors. Now, we have 125 factors. 125. Factors 5, 5 is 10, then 25 is 5. Then again 5 is 5, 5 is 25. But 125 is 5 cube. Now, 5 cube in the factors of 125 are 5 cube is a factor. I mean, the third area is 5 square, then 5. Pin all the factor is 1. Now, 5 cube, 5 square, 5, 1. This is 125 in the factors. Clear on the law? At the third, 48 in the 48 in the factors. Now, 2 2s are 4, 4 2s are 8, 1 2s are 2, 2 2s are 4, 2 6. 2, 3, 3, 1. 3, 1. Now, okay, 48 is 2 raised to 4 into 3 raised to 1. 3 is a problem. We have to do this. 2 raised to 6 is 5 cube. We have to do this. But in this case, we have to do 2 raised to 4 into 3. We have to do this. We have to do the product. We have to do this. Factors are the same. Factors are the same. We have to do this. 2 raised to 4, then 2 cube, 2 square. 2 is a factor. This is 3 into 2 raised to 4, 3 into 2 raised to 3, 3 into 2 square, 3 into 2.
പിന്നെ ഏതാ ഉള്ളത്? 3 × 2 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 1 കൂടെ എഴുതിയാൽ മതി. ഓക്കെ, അപ്പം നോക്കിയേ, 48 എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? 1, 2, 3, 4, 5, ദെൻ 6, 7, 8, 9 and 10 ഫാക്ടേഴ്സ് ആണ് ഉള്ളത്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പം ഇത് 2 raised to 4 × 3 എന്ന് വന്നതുകൊണ്ടാണ്. അപ്പം നമുക്കറിയാം 2 raised to 4 ഉം 3 ഉം ഓരോ ഫാക്ടേഴ്സാണ്. 2 raised to 4 ഇവിടെയുണ്ട്, 3 ഇവിടെയുണ്ട് അല്ലേ, അത് ഓരോ ഫാക്ടേഴ്സാണ്. പിന്നെ 1 ഒരു ഫാക്ടറാണ്, അത് നമുക്ക് ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ 2 raised to 4 ഫാക്ടേഴ്സ് എല്ലാം ഏതൊക്കെയായിരിക്കും? നമ്മൾ ഇവിടെയൊക്കെ ചെയ്ത പോലെ 2 raised to 4, 2 raised to 3, 2 raised to 2 square, then 2 വരെ ഉള്ളത് എഴുതി, പിന്നെ ഈ നമ്പേഴ്സിനെ എല്ലാം നമ്മൾ ഈ 3 വെച്ചിട്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്തും കൂടെ എഴുതിയേക്കുക. ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് അടുത്ത 45 നോക്കാം. ഓക്കെ, ഇവിടെ ചെയ്യുമ്പോഴേ നമുക്ക് 3 3s 9 അല്ലേ. അപ്പോൾ നമുക്ക് 45 എങ്ങനെ എഴുതാൻ പറ്റും? 3 square into 5 എന്ന് എഴുതാൻ പറ്റും അല്ലേ. അപ്പോൾ ഇവിടുത്തെ ഫാക്ടേഴ്സ് എന്തൊക്കെയായിരിക്കും? എന്തൊക്കെയായിരിക്കും ഫാക്ടേഴ്സ്? 3 square എന്ന് പറയുമ്പം അതൊരു ഫാക്ടറാണ്, 3 square ഒരു ഫാക്ടറാണ്. ദെൻ നമുക്ക് മറക്കാതെ വേണമെങ്കിൽ ഇതങ്ങ് ഒരുമിച്ച് എഴുതിയേക്കാം. 3 square ഫാക്ടറാണ്, 5 ഫാക്ടറാണ്, 1 ഫാക്ടറാണ് അല്ലേ. ഇനി നമുക്ക് നോക്കാം 3 squareൻ്റെ തൊട്ട് 3 square 3 raised to 1 അല്ലേ, അപ്പോൾ അതും ഫാക്ടറാണ്. പിന്നെ എന്താ ചെയ്യേണ്ടത്? 3 squareഉം 3ഉം അല്ലേ, അപ്പം അതിനെ നമ്മൾ ഈ 5 കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യും കൂടെ ചെയ്യണം അല്ലേ. അപ്പോൾ 5 × 3 square 5 × 3 ഇപ്പോൾ എത്ര ഫാക്ടേഴ്സ് ഉണ്ട് 45? 1, 2, 3, 4, 5, 6 ഫാക്ടേഴ്സ് ഉണ്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ. ഇനി അടുത്തത് 105 ആണ് നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് 105 നമുക്ക് ഇതേപോലെയാണ് കിട്ടുന്നത് അല്ലേ. 3 × 5 × 7 ആണ് 105 എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫാക്ടേഴ്സ് എങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും? ഇതിൻ്റെ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൾട്ടിപ്ലൈ ചെയ്യണം എന്ന് വെച്ചെന്നാൽ ഫാക്ടേഴ്സിനകത്ത് എന്തൊക്കെയുണ്ട്? ആദ്യം 1 ഉണ്ട് 3 ഉണ്ട് 5 ഉണ്ട് 7 ഉണ്ട് അല്ലേ. ഇതെല്ലാം ഫാക്ടേഴ്സാണ്, 1ഉം 3ഉം 5ഉം 7ഉം ഫാക്ടേഴ്സാണ്. ഇനി അടുത്തത് 3ൻ്റെ നമുക്ക് എല്ലാം ചെയ്യാം. 3 × 5 ഫാക്ടറായിരിക്കും, അതുപോലെ തന്നെ 3 × 7 ഫാക്ടറായിരിക്കും, പിന്നെ 5 × 3 അതിവിടെ ഉണ്ടല്ലേ, 5 × 3 ഉണ്ട്. ദെൻ 5 × 7 ഫാക്ടറായിരിക്കും. ഓക്കെ, 5 × 7 ഫാക്ടറാണ്. ഇനി അടുത്തത് ഇത് 3 കൂടെ ചെയ്താലും അതും ഒരു ഫാക്ടറായിരിക്കുമല്ലോ, 3 × 5 × 7. അപ്പോൾ ഇതും എന്താണ്? ഇതൊരു ഫാക്ടറാണ്. അപ്പോൾ എത്ര ഫാക്ടേഴ്സ് ഉണ്ട് 3 × 5 × 7? 1, 2, 3, 4, 5, 6, 7, 8 ഫാക്ടേഴ്സ് ആണ് 105 ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ, കാരണം എളുപ്പമായിട്ടുള്ള കാര്യമാണ്, പക്ഷേ മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാനായിട്ട് പവേഴ്സ് ഉപയോഗിച്ചിട്ട് കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസിൽ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെയ്തിരിക്കുന്നത് ആദ്യം ഫാക്ടറൈസ് ചെയ്യുക, അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴോട്ടുള്ള പവേഴ്സുകളങ്ങ് എഴുതിയാൽ മതി. ഇനി 2 എണ്ണം വരുമ്പോഴാണ് നമ്മളതെല്ലാം തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യേണ്ട കേസുകൾ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ആ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻസോടെ നമുക്ക് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ, ടേക്ക് കെയർ.